രാജസ്ഥാനിൽ ജയ്പൂരിൽ കഫ് സിറപ്പ് കുടിച്ച ഒരു കുട്ടിക്ക് കൂടി ദാരുണാന്ത്യം. ഇതോടെ രാജസ്ഥാനിൽ ആകെ മരണം 3ആയി. അതിനിടെ കഫ് സിറപ്പുകളിൽ വിഷാംശം കണ്ടെത്തിയതോടെ കൂടുതൽ സംസ്ഥാനങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കഫ് സിറപ്പുകളിലെ വിഷപദാർത്ഥങ്ങൾ പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഗുജറാത്ത് സർക്കാർ. കോൾഡ് ഡ്രിഫ് കഫ് സിറപ്പ് ഉപയോഗിക്കരുതെന്ന് തെലങ്കാന ഡ്രഗ് കൺട്രോൾ അഡ്മിനിസ്ട്രേഷനും അറിയിച്ചു. കോൾഡ് ഡ്രിഫ് എന്നാണ് ആ കഫ് സിറപ്പിന്റെ പേര്. മധ്യപ്രദേശിലും തമിഴ്നാട്ടിലും കേരളത്തിലും കോൾഡ് ഡ്രിഫ് സിറപ്പ് നിരോധിച്ചിരുന്നു. നിങ്ങളുടെ വീട്ടിലെങ്ങാനും കോൾഡ് ഡ്രിഫ് സിറപ്പ് എത്തിയിട്ടുണ്ടെങ്കിൽ തൽക്കാലം അത് ഉപയോഗിക്കാതെ മാറ്റിവെച്ചോളൂ. ഈ പുതിയ ബാച്ച് എന്തായാലും കേരളത്തിൽ വിതരണത്തിന് കൊടുത്തിട്ടില്ല എന്നാണ് സംസ്ഥാനത്തിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. നോബൽ മാരിക്കാരനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നോബൽ മാരിക്കാരൻ, ഇപ്പോൾ സാമ്പിൾ ശേഖരണം തുടങ്ങിയിട്ടുണ്ട് ഈ കോൾഡ് ഡ്രിഫ് സിറപ്പിൽ. തെലങ്കാനയിലും ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കോൾഡ് ഡ്രിഫ് കുടിച്ചാണ് മധ്യപ്രദേശിലും രാജസ്ഥാനിലും കുട്ടികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ആവട്ടെ 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഒരു കാരണവശാലും കഫ് സിറപ്പുകൾ കുടിക്കരുത്, കോൾഡ് ഡ്രിഫ് എന്നല്ല ഒരു കഫ് സിറപ്പും കുടിക്കരുത് എന്ന നിർദ്ദേശവും ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ വിവാദമായ കഫ് സിറപ്പിന്റെ കാര്യത്തിൽ എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകുന്നത് സർക്കാർ? ഗുഡ് മോർണിംഗ് അരുൺ, വെരി ഗുഡ് മോർണിംഗ്. ഈ വിവാദമായ കഫ് സിറപ്പുമായി ബന്ധപ്പെട്ട സജീവമായ പരിശോധനകൾ തന്നെയാണ് രാജ്യവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം എല്ലായിടത്തും ഈ കോൾഡ് ഡ്രിഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ഇറക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിൽ അത് ഇപ്പോഴും വിതരണം ചെയ്ത സ്ഥലങ്ങളുണ്ടോ, മെഡിക്കൽ സ്റ്റോറുകളുണ്ടോ, അക്കാര്യങ്ങൾ കൃത്യമായി തന്നെ സർക്കാരുകൾ പരിശോധിക്കുന്നു. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ രാജസ്ഥാനിൽ നിന്നാണ് ഒരു ദാരുണമായ വാർത്ത കൂടി വരുന്നത്. 6 വയസ്സുകാരനാണ് ഇപ്പോൾ അവിടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. കുട്ടിക്ക് ആശുപത്രിയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ മാതാപിതാക്കൾ ഈ ഇത്തരത്തിൽ ഈ ചുമയ്ക്കുള്ള കഫ് സിറപ്പ് നൽകിയിരുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. അതിന് പിന്നാലെ ആശുപത്രിയിൽ എത്തിയ കുട്ടിയുടെ സാഹചര്യം മോശമാവുകയും കുട്ടി മരിക്കുകയും ചെയ്തു. ജയ്പൂരിലെ ആശുപത്രിയിൽ വെച്ചാണ് കുട്ടി മരിച്ചിരിക്കുന്നത്. അങ്ങനെ രാജസ്ഥാനിൽ മരണം 3ലേക്ക് എത്തുകയും ചെയ്തു. അതായത് കഫ് സിറപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിൽ വാർത്തകളും ഇത്തരത്തിൽ പരിശോധനകളും ഒക്കെ നടക്കുമ്പോഴും കഫ് സിറപ്പ് കഴിച്ച് കുട്ടികൾ മരിക്കുന്നു എന്ന വാർത്തയാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കോൾഡ് ഡ്രിഫ് ഫണ്ട് ഏറ്റവും പ്രശ്നം ഉണ്ടാക്കിയ കഫ് സിറപ്പ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുമായി ബന്ധപ്പെട്ട പരിശോധന ഇന്നിപ്പോൾ ഉത്തരാഖണ്ഡിൽ നിന്നും നോക്കുകയാണെങ്കിൽ ഉത്തരാഖണ്ഡിലെ മെഡിക്കൽ സ്റ്റോറുകളിൽ വ്യാപകമായി തന്നെ സർക്കാരിന്റെ നേതൃത്വത്തിൽ അവിടുത്തെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് നേതൃത്വത്തിൽ പരിശോധന നടത്തുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. സാമ്പിളുകൾ ശേഖരിക്കുന്നുണ്ട്. ഗുജറാത്ത് ആണെങ്കിൽ പ്രത്യേകമായ അന്വേഷണം തന്നെ ഈ കോൾഡ് ഡ്രിഫുമായി ബന്ധപ്പെട്ട ബാച്ച് അവിടുത്തെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് വിതരണത്തിന് വേണ്ടി കൊണ്ടുവന്നില്ല. പക്ഷേ എങ്കിൽ പോലും മറ്റ് കഫ് സിറപ്പുകൾ കൂടി പരിശോധിച്ചുകൊണ്ട് സാമ്പിളുകൾ പരിശോധിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കണ്ടെത്തണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ അവിടെ ആരോഗ്യമന്ത്രി നൽകിയിരിക്കുന്നത്. അത് മാത്രമല്ല, നേരത്തെ ആരും സൂചിപ്പിച്ചതുപോലെ തന്നെ തെലങ്കാനയിലും കോൾഡ് ഡ്രിഫ് നിരോധിച്ചുള്ള തീരുമാനം എടുത്തിരിക്കുന്നു. ഏതാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട പരിശോധന വ്യാപകമായി നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ തമിഴ്നാട്ടിലാണ് കഴിഞ്ഞ ദിവസം പരിശോധനയിൽ ഈ സാമ്പിളിൽ പ്രത്യേകിച്ച് സ്റ്റേഷൻ എന്ന് പറയുന്ന കമ്പനിയിൽ ഇത്തരത്തിൽ അനധികൃതമായ അളവിൽ തന്നെ ഈ പദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിക്കൊണ്ടുള്ള നിരീക്ഷണം പുറത്തേക്ക് വന്നത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വിശദമായി തന്നെ അതിനുശേഷം മറ്റ് ICMR അടക്കമുള്ള സംവിധാനങ്ങളുമായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും വളരെ ജാഗ്രത ഇക്കാര്യത്തിൽ പുലർത്തുന്നു. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇത് കൊടുക്കരുതെന്ന് പറയുന്നതിനപ്പുറം ഇപ്പോൾ മാർക്കറ്റിൽ ഉള്ള ഇത്തരത്തിലുള്ള മെഡിസിനുകൾ പ്രത്യേകിച്ച് കഫ് സിറപ്പുകളുടെ എല്ലാ സാമ്പിളുകൾ പരിശോധിച്ചുകൊണ്ട് അതിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പദാർത്ഥങ്ങൾ അമിതമായ അളവിൽ ചേർത്തിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യം പരിശോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ സർക്കാർ എന്താണെങ്കിലും മുന്നോട്ട് പോകുന്നത്. അത് സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരും സംയുക്തമായി തന്നെ പരിശോധന നടത്തുന്നു എന്നാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കുട്ടികൾ നിരന്തരം മരിച്ചു വീഴുന്ന വലിയ പ്രശ്നം ഉണ്ടാകുന്നത്. മധ്യപ്രദേശിലാണെങ്കിൽ 11 മരണം, അതോടൊപ്പം തന്നെ രാജസ്ഥാനിൽ 3. അത്തരത്തിൽ കണക്കുകൾ വളരെ വലുതാണ്. ആ പശ്ചാത്തലത്തിലാണ് അതീവ ജാഗ്രതയുള്ളത്. എന്താണെങ്കിലും ഈ സിറപ്പുകൾ കൂടുതൽ സംസ്ഥാനങ്ങളിൽ കോൾഡ് ഡ്രിഫ് അടക്കമുള്ള സിറപ്പുകൾ കൂടുതൽ സംസ്ഥാനം നിരോധിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ സംസ്ഥാന വ്യാപകമായി പരിശോധന നടത്തുന്നുണ്ട്. അരുൺ, താങ്ക് യു നോബൽ ആണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ആ കഫ് സിറപ്പിന്റെ പേര് കോൾഡ് ഡ്രിഫ് എന്നാണ്. കേസൻ ഫാർമയാണ് ഈ കോൾഡ് ഡ്രിഫ് എന്ന കഫ് സിറപ്പ് നിർമ്മിച്ചത്. അതിൻ്റെ പുതിയ ബാച്ചിലായിരുന്നു കുഴപ്പമുണ്ടായിരുന്നത്. കേരളത്തിൽ ആ പുതിയ ബാച്ച് കൊടുത്തു തുടങ്ങിയിട്ടില്ല. പക്ഷേ എങ്കിലും നമ്മുടെ രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിലും കോൾഡ് ഡ്രിഫ് ഒക്കെ വളരെ വ്യാപകമായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൻ്റെ സാമ്പിൾ ശേഖരണം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി പ്രേക്ഷകരോട് പറയാം. അനാവശ്യമായിട്ട് കൊച്ചുങ്ങൾ ചുമയ്ക്കുമ്പോൾ ഉടൻ തന്നെ കഫ് സിറപ്പ് എടുത്ത് കൊടുത്ത് കളയരുത്. കഫ് സിറപ്പിനുണ്ടാക്കിയേക്കാവുന്ന സൈഡ് എഫക്റ്റുകളെക്കുറിച്ചും നിങ്ങളൊന്ന് ആലോചിക്കണം. പ്രത്യേകിച്ച് കോൾഡ് ഡ്രിഫ് പോലെയുള്ള കഫ് സിറപ്പുകൾ മരണത്തിന് വരെ കാരണമായിട്ടുണ്ട് എന്ന് കരുതി എല്ലാ കഫ് സിറപ്പുകളും കുഴപ്പമാണെന്ന് അല്ല ഞാൻ ഈ പറഞ്ഞത്.